അപ്പോൾ ആദ്യത്തെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് മുളപ്പിക്കലാണ്. അതിനുവേണ്ടി ഇങ്ങനത്തെ ഒരു ട്രേ നമുക്ക് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അഗ്രികൾച്ചർ കടകളിൽ പോയിട്ട് ചോദിച്ചാൽ മതി, അവർ തരും. അപ്പോൾ ഇതിൻ്റെ ഓരോ ഇതിൽ നമ്മളിതിൽ വിത്ത് ഇതിലിട്ട് അതിനെ മുളപ്പിക്കണം. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇതിലേക്ക് നമ്മൾ ചകിരിച്ചോറ് ഒന്ന് ചകിരിച്ചോറ് അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റ് ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ചകിരിച്ചോറെടുത്ത് നമുക്ക് ഇതിലേക്ക് നിറയ്ക്കാം. ഇങ്ങനെ നിറയ്ക്കാം, കണ്ട ഇങ്ങനെ ചകിരിച്ചോറ് ഇതിൽ നിറക്കാം. പിന്നെ നമ്മളിതിൽ ചകിരിച്ചോറ് നിറച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് വിത്ത് അങ്ങ് നടാം. ഈ നിറച്ച ചകിരി ഇതിലുള്ളിൽ നമ്മൾ ഓരോ വിത്തായിട്ട് ഓരോ വിത്തിൽ വിത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം അങ്ങ് തെളിച്ച് കൊടുത്താൽ മതി. ദിവസത്തിന് ഒരു ഒരിക്കലോ അങ്ങനെ അങ്ങനെ വെള്ളം ഇടക്കിടക്ക് തെളിച്ചാൽ മതി. അത് വിത്ത് മുളപ്പിച്ച് വരുന്ന വരെ നമ്മൾ ഇടക്കിടക്ക് വെള്ളം അങ്ങ് തെളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഗ്രോ ബാഗ് റെഡിയാക്കി എടുക്കും ചെറിയ. അതിനാദ്യം വേണ്ടത് മണ്ണാണ്. പിന്നെ ഇതാണ് ചകിരിച്ചോറ്. പിന്നെ ഇതിൽ മണ്ണിൻ്റെ കമ്പോസ്റ്റ് മിക്സ് ആയിട്ടാണ്. ചകിരിച്ചോറ് മാത്രം മതി. ഓക്കെ, അതിനടുത്തത് ചാണകം. അപ്പോൾ ഇതാണ് ചാണകം. അപ്പോൾ ഇത് മൂന്നും കൂടി നമുക്ക് ഇതിൽ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് മണ്ണിര ചകിരിച്ചോറ് മണ്ണിര കമ്പോസ്റ്റ് ഞാൻ ചേർക്കുന്നു. ഓക്കെ, അതിനുശേഷം കുറച്ച് ചാണകം, പച്ച ചാണകം ഞാൻ ഇതിലിടുന്നു. കുറച്ച് മണ്ണിര കൂടി നമുക്ക് അധികം ഇടാം, കാരണം ഇതിൻ്റെ കീടങ്ങളൊക്കെ നശിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് ചാണകം കൂടി ഇതിൻ്റെ ഇത് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യാം. മണ്ണും ചാണകവും ചകിരിച്ചോറും പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ഉള്ള ചകിരിച്ചോറാണെങ്കിൽ അത് നല്ലത്. ഇതും കൂടി മിക്സ് ചെയ്യാം. ഇത് നല്ലോണം മിക്സ് ചെയ്തത് ഈ മിക്സ്ചർ നമ്മൾ ഈ ക്യാരി ബാഗിൽ നിറക്കാം, അത്രേ ഉള്ളൂ. നല്ല ഹോളുള്ള ക്യാരി ബാഗാണ്. നമ്മൾ ഈ ഗ്രോ ബാഗ് രണ്ടും നിറച്ചിരിക്കുകയാണ്. എൻ്റെ ഇതിലേക്ക് നമുക്ക് അത്യാവശ്യം ചകിരിച്ചോറും ഇതിൻ്റെ മുകളിൽ ഇടാം. ഓൾറെഡി ഇതിൽ മിക്സ് ചെയ്തതാണ്, എന്നാലും ഇതിനു വേണ്ടി കുറച്ച് ചാണകവും പച്ച ചാണകവും അങ്ങനെ ഗ്രോ ബാഗ് റെഡി ആയിരിക്കുകയാണ്. ഇനി ഈ വിത്ത് മുളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് നടതാണ്. ഓക്കെ, കുറച്ച് ദിവസം കഴിഞ്ഞ് നമുക്ക് നോക്കാം. വിത്ത് മാത്രം മുളച്ചതിന് ശേഷം ഇത് കണ്ടോ, വിത്തൊക്കെ മുളച്ചിരിക്കുകയാണ്. ചെറിയ ചെറിയ ചെടിയായിട്ട് വന്നിരിക്കുകയാണ്. ഇനി നമുക്കിത് ഇതിലൊരു ചെടി എടുത്തിട്ട് ക്യാരി ബാഗിൽ നടാം. വേണം ആ ചകിരിച്ചോറോട് കൂടി എടുക്കുക, അല്ലെങ്കിൽ അത് അതിൻ്റെ വേരോട് കൂടി എടുത്തിട്ട് നട്ടുക. ചെറിയൊരു ആഴം മാത്രം വെച്ചിട്ട് അതിൽ ചെറിയൊരു കുഴി എടുത്തിട്ട് നട്ടാം.
ഒരു ഒന്ന് രണ്ട് ആഴ്ചകൾക്ക് ശേഷം നമുക്ക് കാണാം ചെടിയൊക്കെ നന്നായി വളർന്ന് വന്നിരിക്കുകയാണ്. ഒരു നല്ല ഹൈറ്റോടുകൂടിയും വളരെ വന്നി. ഇത് വെണ്ടക്കയാണ്, ഇത് പയർ, അപ്പോൾ അങ്ങനത്തെ എല്ലാ വിത്തുകളും നമുക്ക് ടെറസിൻ്റെ മുകളിൽ ഇങ്ങനെ നടാം. ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ ചാണകം വളമായിട്ടിടണം, അത് മറക്കരുത്. അപ്പോൾ ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ നമുക്ക് കാണാം എന്താ വെണ്ടയ്ക്ക നല്ല വലിപ്പത്തിൽ വന്നിരിക്കുകയാണ്. ഇതാണ് വെണ്ടയ്ക്ക കൃഷി, വളരെ എളുപ്പത്തിൽ നമുക്ക് ടെറസിൻ്റെ മുകളിൽ ആർക്കും ചെയ്യാവുന്നതാണ്. ഇതിൽ ഒരു കെമിക്കൽസും ഒന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല, വെറും പച്ച ചാണകവും അല്ലെങ്കിൽ ഉണക്ക ചാണകം, പിന്നെ ചകിരിച്ചോറ്, അത് മാത്രമാണ് ഇതിൽ മിക്സ് ആയിട്ട് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പച്ച ചാണകം ഒന്ന് ഇട്ട് കൊടുക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് വെണ്ടയ്ക്ക അധികമൊന്നും വരില്ല, എന്നാൽ ഏകദേശം ഒന്ന് രണ്ടായിട്ട് ഇങ്ങനെ വരും. കൂടുതൽ നട്ട് കഴിഞ്ഞാൽ കൂടുതൽ കിട്ടും. പയറാണെങ്കിൽ ഇഷ്ടംപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് വെണ്ടയ്ക്ക കൃഷി, വളരെ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിതുപോലെ ഇവിടെ എടുക്കാൻ സമയമായി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റ് ചെയ്യാം.